Hi dear friends, Assalamualaikum. Welcome back my channel. ചിക്കൻ കട്ട്ലറ്റ് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് അടിപൊളി ടേസ്റ്റിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കട്ട്ലറ്റിലേക്ക് ചിക്കൻ വേവിക്കാൻ വെക്കാം. എല്ലില്ലാത്ത ചിക്കൻ കുറച്ച് എടുക്കുക. ഇതിലേക്ക് തന്നെ ഒരു പൊട്ടറ്റോ ഇട്ട് വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്ത് വേവിക്കാം. ചിക്കൻ വെന്ത് വരുമ്പോൾ നമുക്ക് മസാല തയ്യാറാക്കി എടുക്കാം. ഗ്യാസിലേക്ക് പാൻ വെച്ച് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ഉള്ളി മുറിച്ചെടുത്തത് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്ത ഉള്ളിയിലേക്ക് ഒരു കണ്ടം ഇഞ്ചി, 2 പച്ചമുളക് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നീട് 1/2 ടീസ്പൂൺ കുരുമുളക്, ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക. മിക്സിൻ്റെ ജാർ എടുക്കുക. അതിലേക്ക് ഫ്രൈ ചെയ്ത മസാല ഇട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് ക്രഷ് ചെയ്തെടുക്കുക. ഇതുപോലെ ക്രഷ് ചെയ്യുക. മിക്സിയിൽ നിന്ന് ഒരു ബൗളിലേക്ക് മാറ്റാം. വേവിച്ചെടുത്ത പൊട്ടാറ്റോ ചേർത്ത് മിക്സ് ചെയ്യുക. കട്ട്ലറ്റിലേക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഒരു ബൗൾ പോലെ ആക്കി പ്രസ് ചെയ്ത് കൊടുക്കുക. എല്ലാം ചെയ്യുക. ഇതിലേക്ക് നമുക്ക് കോട്ടിംഗ് തയ്യാറാക്കാം. ആദ്യം മുട്ട ബീറ്റ് ചെയ്തത് എടുക്കുക. അതിലേക്ക് മുക്കിയെടുത്ത് ബ്രെഡിലേക്ക് ഡിപ്പ് ചെയ്തെടുക്കുക. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുക. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ ഇട്ട് കൊടുക്കണം. ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചിടുക. രണ്ട് സൈഡും ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ബാക്കി വന്നതും ഫ്രൈ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ബൈ.